അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ജാമിദയെപ്പോലെയുള്ള ഇസ്ലാം വിരുദ്ധർക്ക് കുടപിടിക്കുന്നതിനു വേണ്ടി, ചൂട്ടുപിടിക്കുന്നതിനു വേണ്ടി ഇസ്ലാം വിമർശകർക്ക് നമ്മൾ കൊടുത്ത ഒരു മറുപടിയിൽ കയറിപ്പിടിച്ച് സലഫികളെ അവഹേളിക്കാൻ വേണ്ടി ഹാരിസ് മദനി എന്ന മുസ്ലിയാർ ഒരു ശ്രമം നടത്തി. ആ ശ്രമം നമ്മളിവിടെ കയ്യോടെ പിടിച്ചിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഈ വിഷയത്തിൻ്റെ ഗൗരവം. മഹാനായ നമ്മുടെ ജീവൻ്റെ ജീവനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകനെ അങ്ങേയറ്റത്തെ കടുത്ത ഭാഷയിൽ അധിക്ഷേപിക്കുകയും ആ പ്രവാചകൻ്റെ മേൽ കളവ് പറയുകയും ചെയ്തപ്പോൾ ആ ഇസ്ലാം വിമർശകനെ തെളിവുകളുടെ പിൻബലത്തോടുകൂടെ നാം നേരിടുകയും വെല്ലുവിളിക്കുകയും ചെയ്തു. ഈ ഹാരിസ് മദനിയെ പോലെയുള്ള മുസ്ലിയാക്കന്മാർ, ഈ സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്ന് പറയുന്ന ഈ കടുത്ത ഇസ്ലാം വിരോധി, വർഗീയത പ്രചരിപ്പിക്കുന്ന വ്യക്തി, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ വ്യഭിചാരം ആരോപിച്ചപ്പോൾ അതിന് മറുപടി പറയാനോ അതിന് നേരിടാനോ മുന്നോട്ട് വന്നില്ല എന്ന് മാത്രമല്ല, അതിനെ പ്രാമാണികമായി നമ്മൾ നേരിട്ടപ്പോൾ ആ നേരിട്ട മറുപടിയിൽ പോലും കയറി പിടിച്ച് മാരിയത്ത് റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട സംഭവത്തെ ഇല്ലാ കഥയാണ് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഇയാൾ പറഞ്ഞു. ഒന്നാലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, ഈ മുസ്ലിയാരുടെ മാനസികാവസ്ഥ എത്രമാത്രം മോശമാണ്. ഇയാളെ മാനസിക രോഗി എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ ഇയാൾ വലിയ ഗൗരവമായി എടുത്തു കാണിക്കുന്നത്. ഇതിനെന്താണ് നമ്മൾ പറയേണ്ടത്? പക്ഷേ നിങ്ങൾ നോക്കൂ എത്ര ചർച്ചകൾ നടന്നു. ഈ നിമിഷം വരെ ഈ മുസ്ലിയാർക്ക് അത് ഇല്ലാത്ത ഒരു കഥയാണ് എന്ന് തെളിയിക്കാൻ സാധിച്ചില്ല. നോക്കൂ, നിങ്ങൾ വളരെ നിന്ദ്യമായൊരവസ്ഥയാണ് ഇയാളുടെ എല്ലാ മറുപടികളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇയാളുടെ ആവേശമൊക്കെ ചോർന്നു പോയി. കഴിഞ്ഞ മറുപടിയിൽ നമുക്ക് കൃത്യമായി കാണാൻ കഴിയും എവിടെ പോയി ആവേശം. നിങ്ങളുടെ ആവേശം മാത്രമല്ല, നിങ്ങളുടെ എല്ലാം ചോർന്നു പോകും. ഇൻഷാ അല്ലാ ഈ ഖണ്ഡനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഇത് വൈജ്ഞാനികമായ ചർച്ചയാണ്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കണ്ടല്ലോ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞത് ഇല്ലാത്ത കഥയല്ല എന്ന് തെളിവുകൾ ഓരോന്ന്, കിതാബുകൾ ഓരോന്ന് ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ചത്. ഇത് ഞാൻ എൻ്റെ വക പറഞ്ഞതല്ല, മഹാനായ ഇമാം നസ്സായി റിപ്പോർട്ട് ചെയ്ത ഈ ഒരു സംഭവം മഹാന്മാരായ വലിയ പണ്ഡിതന്മാർ അവർ ശരിവെക്കുകയും സനദ് സ്വഹീഹാണെന്ന് പറയുകയും ഭൂരിപക്ഷം വരുന്ന മുഫസ്സിരീങ്ങൾ അതാണ് ശരിയെന്ന് പറയുകയും ചെയ്ത സംഭവങ്ങൾ കിതാബുകൾ കാണിച്ച് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ബോധ്യപ്പെടുത്തി. മഹാനായ അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ, അദ്ദേഹത്തിൻ്റെ ഒന്നിലധികം വരുന്ന കിതാബുകൾ ഞാൻ ഉദ്ധരിച്ചു. എന്നിട്ട് അത് നിഗമനമാണെന്ന് പറഞ്ഞ് തടി തപ്പാൻ നിങ്ങൾക്ക് സാധ്യമല്ല. മറിച്ച് അത് ഉറപ്പിച്ചു പറഞ്ഞതാണെന്ന്, റാജിഹാണെന്നും അസഹാണെന്നും യതബയ്യനു എന്ന് പറഞ്ഞതും ഫഖഫ ബിഹ സിഹ എന്ന് പറഞ്ഞതുമൊക്കെ കിതാബിൽ നിന്ന് ഓരോന്നോരോന്നായി ഉദ്ധരിച്ചപ്പോൾ ഈ മുസ്ലിയാരുടെ നാവങ്ങ് ഇറങ്ങിപ്പോയി. മറുപടി പറയാൻ സാധിക്കുന്നില്ല. റാജിഹിനെ കുറിച്ച് മിണ്ടാൻ കഴിയുന്നില്ല. അസഹിനെ കുറിച്ച് മിണ്ടാൻ കഴിയുന്നില്ല. എത്രയെത്ര ഇമാമുകൾ, മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ലാ, ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ, അൽ ഖത്താബി റഹിമഹുല്ലാ, അങ്ങനെ തുടങ്ങിയ എത്രയെത്ര കിതാബുകളാണ് ഈ ചർച്ചയിൽ നിങ്ങൾ കണ്ടത്? ശ്രോതാക്കളെ, നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ. ഞാൻ തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ലേ പറഞ്ഞത്? ഉള്ളതാണ് ഉള്ളതാണ് എന്ന് തെളിയിക്കാൻ എത്ര കിതാബുകൾ ഞാൻ ഉദ്ധരിച്ചു. എന്തിനേറെ ഞങ്ങൾ മദ്ഹബ് അന്ധമായി തഖ്ലീദ് ചെയ്യുന്ന ആളുകളാണെന്ന് പറഞ്ഞു നടക്കുന്നവരല്ലേ ഇവർ? ഇവരുടെ തന്നെ മദ്ഹബ്, ആ മദ്ഹബിലെ ഏറ്റവും വലിയ പണ്ഡിതൻ മഹാനായ ഷാഫിഈ റഹിമഹുല്ല, മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ലയുടെ അൽ ഉമ്മ മുതൽ ഇആനത്തു താലിബീൻ ഇങ്ങനെ തുടങ്ങി ഷാഫിഈ ഫുഖഹാക്കളുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അവർ ഒരു മസ്അലക്ക് തെളിവായി ഉദ്ധരിച്ചത് മാരിയത്തുൽ ഖിബ്തിയയുമായി ബന്ധപ്പെട്ട ഈ സംഭവമാണെന്ന് അവർ ദലീലായി സ്വീകരിച്ച സംഭവം ഞാൻ എടുത്തു ഉദ്ധരിച്ചിട്ട് അതിനെക്കുറിച്ചൊരക്ഷരം മിണ്ടാതെ, മിണ്ടാൻ കഴിയുന്നില്ല. നോക്കൂ നിങ്ങൾ, ഇതാണ് നിന്ദ്യത അല്ലേ? മദ്ഹബ് തഖ്ലീദ് ചെയ്യണമെന്ന് വളരെ ഗൗരവമായി പ്രാധാന്യത്തോടുകൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവർക്കിപ്പോൾ മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ലയെ വേണ്ട, ഷാഫിഈ ഫുഖഹാക്കളെ വേണ്ട, ഒക്കെ ഒഴിവാക്കി. ഇത് തന്നെയല്ലേ പരാജയം മുസ്ലിയരെ? ഇത് തന്നെയല്ലേ ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്വന്തം വിജിത്തിഹാദാണ് നിങ്ങൾ കാണാൻ പോകുന്നതേയുള്ളൂ പൂരം. ഇൻഷാ അല്ലാ ഈ ചർച്ച മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ഓരോന്നോരോന്നായി പൊളിയും.
എന്നാലോചിച്ച് നോക്കി, ഇയാൾ വിചാരിച്ചതെന്താണെന്നറിയോ, എന്തെങ്കിലും വന്നങ്ങ് പറഞ്ഞു പോകാം, പിന്നെ അതിൻ്റെ പിറകിലൊന്നും ആരും കൂടില്ല സാധാരണ നിലക്ക് എന്ന് പറഞ്ഞ് എന്ന് വിചാരിച്ച് വന്നതാണ് ഈ മുസ്ലിയാരി സാധു. പക്ഷേ ഇയാളുടെ എല്ലാ ശൗര്യവും നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഇയാളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഇയാളുടെ മറുപടി കണ്ടാൽ തന്നെ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും ഇത് അണികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മറുപടിയല്ല മറപിടിക്കലാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അല്ലെങ്കിൽ പറ മറുപടി, ഒരു ഫിഖ്ഹി മസ്അലക്ക് ദലീലായി ഉദ്ധരിച്ച ഈ സംഭവം, ഷാഫിഈ ഫുഖഹാക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ച ഈ സംഭവം, നിങ്ങളുടെ പള്ളിദർസുകളിൽ നിങ്ങൾ പഠിപ്പിക്കുന്ന തഫ്സീർ ഗ്രന്ഥങ്ങളിൽ നിങ്ങൾ എഴുതി വെച്ച സംഭവം, അതല്ലെങ്കിൽ എഴുതി വെച്ച സംഭവം ഇത് ഇല്ലാത്തതാണോ? പറ അതിന് മറുപടി, ഇല്ലാത്തതാണോ? എനിക്കതാണ് കേൾക്കേണ്ടത്. ഞങ്ങൾ ഇല്ലാത്തത് പറഞ്ഞു, ഞങ്ങൾ ഇസ്ലാം വിരുദ്ധർക്ക് വടി കൊടുത്തു എന്ന് പ്രസംഗിച്ച നിങ്ങളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ അതിന് മറുപടി പറയണം. ഞാൻ ആവർത്തിച്ച് ചോദിക്കുകയാണ്, ഷാഫിഈ ഫുഖഹാക്കൾ അല്ലുമ്പ മുതൽ ആനത്തു താലിബീൻ വരെയുള്ള കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ച, വേറെയും കിതാബുകളുണ്ട്, അത് വഴിയെ വരുന്നുണ്ട്, ഓരോന്നോരോന്ന് നിങ്ങളുടെ തലക്കും ഇത് വീഴും കേട്ടോ. അത് ഇല്ലാത്തതാണോ ഇല്ലേ, അടുത്ത സംസാരത്തിൽ ഞങ്ങൾക്കത് കേൾക്കണം, ഞങ്ങൾക്കത് കേൾക്കണം. എന്തെങ്കിലും പറഞ്ഞ് തടി രക്ഷപ്പെടാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. അതാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. ഇനി മാത്രമല്ല, ഇയാൾ എന്താ ചെയ്തത്, ഞാൻ പറഞ്ഞില്ലേ, മറുപടിക്കാൻ വേണ്ടി മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. പക്ഷേ അതൊന്നും മറുപടി ആയിട്ടില്ല മുസ്ലിയാരെ. നിങ്ങൾ ചെയ്തതെന്താണെന്നറിയുമോ, സാധാരണ മുസ്ലിയാക്കന്മാർ ഉത്തരം മുട്ടുമ്പോൾ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, ക്ലിപ്പ് തലയും വാലും മുറിച്ച് യോജിപ്പിച്ച് ഇതാ നിങ്ങൾ തന്നെ മറുപടി പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ തന്നെ വൈരുദ്ധ്യം പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ നിങ്ങളുടെ ചില അണികളുണ്ടല്ലോ, എന്തു പറഞ്ഞാലും വിഴുങ്ങുന്ന ആ അണികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന സർക്കസാണത്, അത് ഞങ്ങൾക്ക് മനസ്സിലാകും. എന്നാൽ ഞാൻ വൈരുദ്ധ്യം പറഞ്ഞോ ഇല്ലയോ എന്ന് കൃത്യമായ നിലക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിവരക്കേടിൻ്റെ ആഴം ഇനിയും ജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടാൻ പോവാണ്. നിങ്ങൾ ഞാൻ വൈരുദ്ധ്യം പറഞ്ഞു, അതല്ലെങ്കിൽ ഞാൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ വാചകത്തിൽ കയറി പിടിക്കുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ ഞാൻ ഉദ്ധരിച്ച കിതാബിന് സത്യസന്ധമായി വൈജ്ഞാനികമായി ഞാൻ ഉദ്ധരിച്ച ഓരോ കിതാബും എടുത്തിട്ട് അത് ശരിയല്ല എന്ന് നിങ്ങൾ സമർത്ഥിക്കുക, അതല്ലേ മുസ്ലിയാരെ ആണത്വം എന്ന് പറയുന്നത്, അതല്ലേ മുസ്ലിയാരെ സത്യസന്ധത എന്ന് പറയുന്നത്. അത് ചെയ്യാതെ ഞാൻ സംസാരിച്ച മൂന്ന് ക്ലിപ്പുകളുടെ പല ഭാഗങ്ങളും മുറിച്ചിട്ട് നിങ്ങൾ പറയുന്നു ഞാൻ വൈരുദ്ധ്യം പറഞ്ഞു എന്ന് പരിശോധിക്കാം നമുക്ക്. ഞാൻ എവിടെയാണ് വൈരുദ്ധ്യം പറഞ്ഞത് എന്ന് കൃത്യമായി പരിശോധിക്കാം. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജഹാലത്ത് വീണ്ടും ബോധ്യപ്പെടും. നമുക്ക് ഇയാളുടെ നമ്മെ സംബന്ധിച്ച് പറഞ്ഞ വിഷയങ്ങളിലേക്ക് വരാം. സഹോദരങ്ങളെ, നമ്മൾ ഉദ്ധരിച്ച ഓരോ കിതാബുകൾക്കും കൃത്യമായ നിലക്ക് മറുപടി പറയാൻ ഇയാൾക്ക് സാധിക്കാതെ വന്നപ്പോൾ ഷാഫിഈ ഫുഖഹാക്കളുടെ കിതാബുകളിൽ ഓരോന്നോരോന്നായി ഇയാൾ കണ്ണ് തുറന്ന് കണ്ടപ്പോൾ ഇയാൾക്കറിയാം ഇതിന് മറുപടി പറയാൻ കഴിയില്ല, ഞാൻ പെട്ടുപോയതാണ് എന്ന്. എങ്ങനെയെങ്കിലും തടി ഉയരണമല്ലോ, മുസ്ലിയാക്കന്മാരാണല്ലോ, പല അടവുകളും അവർ സ്വീകരിക്കും. അതാണ് മുസ്ലിയാക്കന്മാരിൽ നിന്ന്, പുരോഹിതന്മാരിൽ നിന്ന്, എല്ലാവരുമല്ല ചില പുരോഹിതന്മാരിൽ നിന്ന്, ചില മുസ്ലിയാക്കന്മാരിൽ നിന്ന് ഖിയാമത്ത് നാൾ വരെ സത്യം കേൾക്കുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട കേട്ടോ. പക്ഷേ ഈ ഖണ്ഡന പ്രസംഗത്തിലൂടെ ഈ സംസാരത്തിലൂടെ നിങ്ങൾക്ക് സത്യം മനസ്സിലാകും, അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇയാൾ പറയണം ഞാൻ വൈരുദ്ധ്യം പറഞ്ഞു, ഒരിടത്ത് ഞാൻ ഇമാം ഹാക്കിം സഹീഹാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു, വേറൊരിടത്ത് ഇമാം ഹാക്കിമിൻ്റെ തസ്ഹീഹിനെ സ്വീകരിക്കാൻ പറ്റില്ല എന്നും ഞാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ തന്നെ ഇതാ വൈരുദ്ധ്യം പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് സാധുക്കളെ പറ്റിക്കാനാണ്, വഞ്ചിക്കാനാണ് ഈ മുസ്ലിയാർ ശ്രമിച്ചത്. പക്ഷെ മുസ്ലിയാർക്കറിയാം ഇതെന്താണ് സംഭവം എന്നൊക്കെ മുസ്ലിയാർക്കറിയാം. പക്ഷേ അണികളെ എങ്ങനെയെങ്കിലും തൃപ്തിപ്പെടുത്തി രക്ഷപ്പെടണ്ടേ, അല്ലെങ്കിൽ മാനം പോവില്ലേ. ഏതാണെങ്കിലും ഇയാൾ പറയുന്നത് നമുക്ക് കേൾക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് കൃത്യമായി പറയാം. അപ്പൊ ഇമാം ഹാക്കിം സ്വഹീഹാക്കി എന്ന് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞ ഒരു ഇബാറത്താണ് അദ്ദേഹം ആദ്യം കൊണ്ടുവന്നത്. ഞാൻ തൊട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഏതായാലും ഇമാം ഹാക്കിം സ്വഹീഹാക്കിയതിൻ്റെ കോലം എങ്ങനെയാണ്? അദ്ദേഹം അവസാനമിറക്കിയ വീഡിയോയിൽ അത് പറയുന്നുണ്ട്, കേട്ടു നോക്കാം. എന്നാൽ നിങ്ങൾ പഠിച്ചു വെച്ചോ, മഹാനായ ഇമാം ഹാക്കിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ തസ്ഹീഹിനെ, അദ്ദേഹം സ്വഹീഹാക്കിയതിനെ മഹാന്മാരായ ഇമാമിങ്ങൾ അവലംബിക്കാറില്ല. ഇമാം ഹാക്കിമിൻ്റെ തസ്ഹീഹിനെ പണ്ഡിതന്മാർ അവലംബിക്കാറില്ല. അതിനെ തഹ്ലീൽ ചെയ്തിട്ടാണ് ഇമാം സുയൂത്തി അത് പറഞ്ഞത് എന്ന് പറയാൻ കഴിയില്ല, അത് വിവരക്കേടാണ്. കാരണം ഇമാം ഹാക്കിം പലപ്പോഴും മൗദൂആയ ഹദീസും സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വഹീഹാക്കുന്ന വിഷയത്തിൽ ഇമാം ഹാക്കിം മുത്തസാഹിലാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
പൊളിഞ്ഞില്ലേ സലഫി നിങ്ങളുടെ ഒന്നാമത്തെ വാദം? കേട്ടല്ലോ സഹോദരങ്ങളെ, മുസ്ലിയാർ ചോദിക്ക പൊളിഞ്ഞില്ലേ എന്ന്. പൊളിയൂല മുസ്ലിയാരെ, പൊളിക്കാൻ നിങ്ങളെ കൊണ്ടിട്ട് സാധിക്കുകയുമില്ല. ആ രൂപത്തിലുള്ള തെളിവുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ സമർപ്പിച്ചത്. എന്തേ നിങ്ങൾക്ക് തൊടാൻ കഴിയാതിരുന്നത്? ഷാഫിഇ ഫുഖഹാക്കളുടെ ഗ്രന്ഥങ്ങൾ ഓരോന്ന് നിങ്ങൾ കണ്ടില്ലേ? ഒറ്റൊന്നിനെ സംബന്ധിച്ചും കാമ എന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് പറയാൻ കഴിയില്ല, നിങ്ങൾ ഷാഫിഇ മദ്ഹബിനെ തന്നെ ഇപ്പോൾ തള്ളി സ്വന്തം ഇജ്തിഹാദിലാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഖിയാമത്ത് നാളെ വരെ നിങ്ങൾക്ക് ഈ വിഷയത്തെ തൊടാൻ കഴിയില്ല, പൊളിയൂല. ഇവിടെ പൊളിയുന്നത് ആരാണ്, പൊളിഞ്ഞ് തരിപ്പണമാകുന്നത് ആരാണ് എന്ന് നമുക്ക് നോക്കാലോ. എന്താ ഞാൻ പറഞ്ഞു? ഞാൻ ഇവിടെ വൈരുദ്ധ്യം പറഞ്ഞോ? ഞാനിവിടെ പറഞ്ഞോ? എന്താ ഇവിടെ വിഷയം? മഹാനായ അൽ ഹാഫിദ് ഇബ്നു ഹജർ റഹ്മഹുള്ളയുടെ തൽഖീസുൽ ഹബീർ എന്ന ഗ്രന്ഥം ഞാൻ വായിച്ചപ്പോൾ അവിടെ ഹാക്കിം സ്വഹീഹാക്കി എന്ന ആ ഇബാറത്തിനെ ഞാൻ വായിച്ചു. അവിടെ കേവലം ഇമാം ഹാക്കിമിൻ്റെ തസ്ഹീഹിനെ മാത്രമാണോ അവലംബിച്ചത് മുസ്ലിയാരെ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇവിടെ ശരിക്ക് പഠിച്ചു വെച്ച ഉസൂലുൽ ഹദീസ്, ഇമാം ഹാക്കിം ഒരു ഹദീസ് സ്വഹീഹാക്കുകയും മറ്റു മഹാന്മാരായ പണ്ഡിതന്മാർ ഹാക്കിമിൻ്റെ ആ തസ്ഹീഹിനെ തള്ളുകയും ചെയ്താൽ അതിനെ സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ഞാൻ അവസാനം പറഞ്ഞത്. ഹാക്കിമിൻ്റെ മാത്രം തസ്ഹീഹിനെ സ്വീകരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ വാചകമെടുത്ത് നിങ്ങളാണ് ക്ലിപ്പ് കട്ടുമുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ ഇമാം ഹാക്കിമിൻ്റെ തസ്ഹീഹിനെ മാത്രം അവലംബിക്കണമെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞത്? തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് കൊണ്ടുവാ. ഇവിടെ അതാണോ വിഷയം? ഇവിടെ അതല്ല. മഹാനായ ഇമാം നസായിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഉദ്ധരിച്ചൊരു ഹദീസ്, ആ ഹദീസ് മഹാന്മാരായ മറ്റുള്ള ഇമാമിയങ്ങൾ സ്വഹീഹായ സനദാണ് എന്ന് പറഞ്ഞു. ആരെ പോലെ? ചില്ലറക്കാരല്ല, ഹാഫിദ് ഇബ്നു ഹജറിനെ പോലെ, ഇമാം സുയൂത്തിയെ പോലെ, കസ്തല്ലാനിയെ പോലെ, അതേപോലെ സനാനിയെ പോലെ, ഇങ്ങനെയുള്ള വലിയ പണ്ഡിതന്മാർ അതിൻ്റെ സനദ് സ്വഹീഹാണെന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ഷാഫിഇ ഫുഖഹാക്കൾ അത് ഒരു മസ്അലക്ക് ദലീലായി ആ സംഭവം സ്വീകരിക്കുകയും ചെയ്ത ഒരു സംഭവം. ആ സംഭവത്തെക്കുറിച്ചല്ലേ ഞാൻ പറഞ്ഞത്? അതല്ലാതെ ഇമാം ഹാക്കിം മാത്രം തസ്ഹീഹാക്കിയ സ്വഹീഹാക്കിയ ഒരു സംഭവമാണോ ഞാൻ ഉദ്ധരിച്ചത്? ഒരിക്കലുമല്ല. എൻ്റെ സംസാരത്തിൽ എവിടെയും ഇമാം ഹാക്കിമിൻ്റെ തസ്ഹീഹിനെ മാത്രം അവലംബിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മറിച്ച് ഇമാം ഹാക്കിം സ്വഹീഹാക്കിയത് ഐബാറത്തിൽ ഞാൻ വായിച്ചു, അതിൻ്റെ അർത്ഥം ഹാക്കിമിൻ്റെ തസ്ഹീഹ് മാത്രമാണ് എന്നാണോ? അല്ല. ഇവിടെ ഇബ്നു ഹജർ റഹ്മഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ തസ്ഹീഹ് ചെയ്തതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തെ അവലംബിച്ചത്. അതുകൊണ്ട് ആ നിലക്കുള്ള കള്ളത്തരം അവിടെ നിൽക്കട്ടെ, അത് പൂതി മനസ്സിൽ വെച്ചാൽ മതി. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ പറയാൻ ശ്രമിച്ച, അതല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച വിഷയം നിങ്ങൾ ക്ലിപ്പ് കട്ടുമുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ ഒരിക്കലും അവിടെ ഇമാം ഹാക്കിമിനെ സ്വീകരിക്കാമെന്നും സ്വീകരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ടില്ല. മറിച്ച് ഞാൻ പറഞ്ഞത് ഒരൊറ്റ വിഷയം മാത്രമാണ്, ഇമാം ഹാക്കിം സ്വഹീഹാക്കി, മറ്റു പണ്ഡിതന്മാർ അത് സ്വഹീഹാണെന്ന് പറഞ്ഞാൽ സ്വീകരിക്കണമെന്നാണ്. ഹാക്കിമിൻ്റെ തസ്ഹീഹിനെ മാത്രം സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ഞാൻ അവസാനം പറഞ്ഞത്. അതൊക്കെ നിങ്ങളെ കയ്യിലുള്ളൂ, ഇതൊക്കെ കൊണ്ടുവന്നേ നിങ്ങൾക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയൂ. ഇനി ഇയാൾ പറഞ്ഞതെന്താ? ഇയാൾ പറയുകയാണ് ഞാൻ വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, വൈരുദ്ധ്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ പറയുകയാണ്, അല്ല ഞാൻ കട്ട് വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ഇയാൾ പറഞ്ഞിരുന്നു ഹാഫിദ് ഇബ്നു ഹജർ റഹ്മഹുള്ള നിഗമനം മാത്രമാണ് പറഞ്ഞത് എന്ന്. ഞാനത് പൊളിച്ച് കൈ കൊടുത്തു. നിഗമനമല്ല മുസ്ലിയാരെ പറഞ്ഞത്, ആ വായിച്ച മൂന്ന് ഇബാറത്തുകളിലും, അതായത് ഫത്വഹുൽ ബാരിയിൽ നിന്നും തൽഖീസുൽ ഹബീറിൽ നിന്നും ഒക്കെ വായിച്ച ഇബാറത്തുകളിൽ വ്യക്തമാണ് ആ കാര്യം. എത്തബയ്യനു എന്നാണ് പറഞ്ഞത്. അത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് തൽഖീസുൽ ഹബീറിൽ നിന്ന് ഞാൻ ആ വാചകം വായിച്ചത്. വബി മജ്മുഇ ഹാദിഹി തുർഖി യതബയ്യനു അന്ന ലിൽ ഖിസ്സത്തി അസ്ലാ, ഈ ഖിസ്സത്തിന് അസ്ലുണ്ടെന്ന് പറയാൻ എനിക്ക് ആവശ്യമുള്ള ഒരു ഭാഗം വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ശേഷം ഞാൻ വിട്ടുകളഞ്ഞതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊരു നേട്ടമല്ല. പക്ഷേ മുസ്ലിയാർ പറയാണ് ഞാൻ കട്ടു, അതേപോലെ തന്നെ ഞാൻ വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ ആ ഭാഗം ഒന്ന് കേൾക്കുക. എവിടെ സലഫി രണ്ടാമതിറക്കിയ വീഡിയോയിൽ അഹ്സിബു എന്ന ഈ വചനം? അത് നിങ്ങൾ കട്ടതല്ലേ, മൂടിവെച്ചതല്ലേ? നിങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒന്നാമത്തെ വീഡിയോയിൽ നിങ്ങൾ വായിച്ചു, അത് വ്യക്തമായിരുന്നു. അഹ്സിബു, ഞാൻ വിചാരിക്കുന്നത്, ലാക്കമാസ അമൽ ഖാളി, ഖാളി ഇയാൾ പറഞ്ഞതുപോലെയല്ല എന്ന് പറഞ്ഞു പോകുന്ന ആ ഇബാറത്തിൽ നിങ്ങൾ വായിച്ച ഭാഷയിൽ തന്നെയില്ലേ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ് എന്ന്? നിങ്ങളത് മൂടിവെച്ചു, എന്നിട്ട് യതബയ്യനു എന്നതിൻ്റെ മുകളിൽ കൂടിയല്ലേ? അപ്പൊ ഞാനാണ് ഇത്ര ഇപ്പൊ കട്ടിട്ടുള്ളത്. കട്ടതാരാണ് എന്ന് നിങ്ങൾ ഇതാ കാണാൻ പോവാണ്, കൃത്യമായ നിലക്ക് കാണാൻ പോവാണ്. ഞാൻ പറഞ്ഞ റാജിഹിനെയും അസഹിനെയും ഒന്നും തൊടാതെ നിങ്ങൾ യതബയ്യനു എന്ന് പറയുന്ന, അതല്ലെങ്കിൽ വബി മജ്മുഇ എന്ന് തുടങ്ങുന്ന ഇബാറത്തിൽ കയറിപ്പിടിച്ച്
നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും എന്നാണ് മുസ്ലിയാരെ നിങ്ങൾ വിചാരിച്ചത്. പക്ഷേ കട്ടതും മറച്ചു വെച്ചതും ആരാണ് എന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്താൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ കയറി പിടിച്ചത് അഹ്സിബു എന്ന പദത്തിലല്ലേ? അതിൽ കയറി പിടിച്ചാൽ മുസ്ലിയാരെ രക്ഷപ്പെടാൻ കഴിയൂല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി, രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമല്ല. അഹ്സിബു എന്ന പദത്തിന് ഞാൻ കരുതുന്നു, എന്തല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നു എന്ന ലൊന്നിയായ സംശയാസ്പദമായ അർത്ഥം മാത്രമല്ല ഉള്ളത്. മനസ്സിലാക്ക്, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാനതല്ലെങ്കിൽ ഉറപ്പിച്ചു കരുതുന്നു എന്ന യക്കീനിൻ്റെ അർത്ഥവും അഹ്സിബു എന്ന പദത്തിനുണ്ട്, അതല്ലെങ്കിൽ ഹസിബ യഹ്സിബു എന്ന പദത്തിനുണ്ട്. നിങ്ങൾക്ക് തള്ളാൻ കഴിയൂല, നിങ്ങൾക്ക് ധൈര്യസമേതം വായിക്കാനും കഴിയൂല. ഇതാ ഞാൻ വായിക്കുന്നത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. മുസ്ലിയാർക്ക് കുറച്ച് ഭാഷ പഠിപ്പിക്കട്ടെ. ഇയാൾക്ക് ഉസൂലിൽ ഹദീസ് തിരിഞ്ഞിട്ടില്ല, ഹദീസ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഷാഫി കിതാബുകൾ മുഴുവനും ഇയാൾ തള്ളി, അതേപോലെ തന്നെ സ്വഹീഹായ ഹദീസിനെ ഇയാൾ നിഷേധിച്ചു. ഇനി ഭാഷയും ഇയാൾക്ക് മനസ്സിലായിട്ടില്ല. ഹസിബ യഹ്സിബ് ശരിക്ക് പഠിപ്പിച്ചു തരാം. നിങ്ങൾ തന്നെ അംഗീകരിക്കുന്ന നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ വലിയ ഭാഷാ സദസ്സുകളിൽ അതല്ലെങ്കിൽ വലിയ നഹ്വിൻ്റെ ദർസുകളിൽ പഠിപ്പിക്കുന്ന കിതാബാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഹാഷിയത്തു സബ്ബാൻ അല ഷറഹിൽ ഉഷ്മൂനി എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ ഭാഷാ കിതാബ്. ആ കിതാബിൽ ഇതാ പറയുന്നു, അഹ്സിബു അതല്ലെങ്കിൽ ഹസിബ യഹ്സിബു. ഹസിബ എന്ന പദത്തിന് മുസ്ലിയാരെ രണ്ടർത്ഥമുണ്ട്. ഇത് മറച്ചു വെച്ചത് നിങ്ങളാണ്, നിങ്ങളാണ് കട്ടത്, നിങ്ങളാണ് ഭാഷയെപ്പോലും തെറ്റിദ്ധരിപ്പിച്ചത്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ശരിക്ക് കണ്ടോ. ഇതാ ഹസിബ എന്ന പദത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ലന്നിയായ അർത്ഥം, നിഗമനം അതല്ലെങ്കിൽ സാധ്യത. രണ്ടാമത്തെ അർത്ഥം യക്കീനാണ്. ഇതാ ഹാഷിയത്തു സബ്ഹാനിൽ നിങ്ങൾക്ക് കാണാം, വബി മഅന തയഖൻതു വഹുവ ഖലീലുൻ കഖൗലിഹി ഹസിബ്തു തുഖാവൽ ജൂദ ഖൈറാതി ജാറതിൻ റബാഹൻ ഇദാമൽ മർഉ അസ്ബാഹ താഖില. നിങ്ങൾ കണ്ടില്ലേ, കൃത്യമായി പറയാണ്. വബി മഅന ഹസിബ അതല്ലെങ്കിൽ ഹസിബു എന്നൊക്കെ പറഞ്ഞാൽ അതിന് മറ്റൊരർത്ഥവും കൂടെയുണ്ട്. അതേതാണ്? തയക്കൻതു. മുസ്ലിയരെ, തയക്കൻതു, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ആ എനിക്ക് യക്കീനുണ്ട് എന്ന വിഷയത്തിനും അത് പറയും. കൗലിഹി, എന്നിട്ട് കവിയുടെ ഒരു വാചകമെടുത്ത് ഉദ്ധരിക്കുകയാണ്. എന്താ? ഹസിബ്തു തുഖാവൽ ജൂദ ഖൈറാ തിജാറതിൻ റബാഹൻ ഇദാമൽ മർഉ അസ്ബാഹ താഖില. അതെ, ഹസിബ്തു, കവി പറയണം, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാൻ വിചാരിക്കുന്നു. അത്തുക്കാവൽ ജൂത, തഖ്വയും അതേപോലെ തന്നെ ധർമ്മവും ഒക്കെ, ഖൈറ തിജാറത്തിൻ ഏറ്റവും നല്ല കച്ചവടമാണ് അത്. റബാഹൻ ഇദാമൽ മർഉ അസ്ബാഹ സാക്കില, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായ കച്ചവടമാണ് തഖ്വയും അതേപോലെ ദാനധർമ്മവും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന കവിതയുടെ ഒരു ശകലം എടുത്തുകൊണ്ട് ഹാഷിയത്തു സബ്ബാനിൽ കൃത്യമായി തന്നെ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് മുസ്ലിയാരെ മനസ്സിലാക്കിക്കോ, ഹസിബമ്മ കയറി പിടിക്കാൻ കഴിയൂല. മഹാനായ അൽ ഹാഫിൽ ഇബ്നു ഹജർ റഹിമഹുള്ള അവിടെ തൽഖീസുൽ ഹബീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അഹ്സിബു എന്ന് മഹാനവറുകൾ പ്രയോഗിച്ച പദം ഞാൻ അങ്ങോട്ട് പഠിപ്പിച്ചു തരാം. എന്താണെന്നറിയോ, അവിടെ ഞാൻ എനിക്കുറച്ച ബോധ്യമുണ്ട് എന്ന അർത്ഥമാണ് അവിടെ. എങ്ങനെയാണത് പറയുക? എങ്ങനെയാണ് ആ ആശയമാണ് അവിടെ എന്ന് നമ്മൾ പറയുക? അതിൻ്റെ സിയാക്ക് പരിശോധിച്ചാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയാണ് ഭാഷയിൽ ഒരർത്ഥം മനസ്സിലാക്കുന്നത്, അതിൻ്റെ സിയാക്ക് പരിശോധിക്കുമ്പോഴാണ്, സന്ദർഭം പരിശോധിക്കുമ്പോഴാണ്. ഇബ്നു ഹജർ പറഞ്ഞു, തബയ്യന, ബോധ്യപ്പെട്ടു എന്ന്. അതേപോലെ തന്നെ ഫകഫ ബിഹ സിഹ, ഇത് തന്നെയാണ് സിഹത്തിന്, ഇത് തന്നെ മതി എന്ന് പറഞ്ഞു. അതൊക്കെ ബോധ്യത്തിൻ്റെ ഉറപ്പിൻ്റെ വാചകങ്ങളാണ്. അതേപോലെ തന്നെ പറഞ്ഞു മഹാനായ അൽഖാളി, അയാൾ ഈ വിഷയത്തിൽ ഗഫ്ലത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് മഹാനവറുകൾ പറഞ്ഞു. മാത്രമല്ല നസായി ഉദ്ധരിച്ച ഈ സംഭവത്തിന് അസലുണ്ടെന്ന് പറഞ്ഞു. മാത്രമല്ല ഫത്ഹുൽ ബാരിയിൽ തന്നെ ഈ അഭിപ്രായമാണ് റാജിഹ് എന്ന് പറഞ്ഞു. മാത്രമല്ല അസഹു തുർക്കി ഹാദ സബബ്, ഈ വിഷയത്തിലെ ഏറ്റവും സ്വഹീഹായ തുർക്കി ഇതാണെന്ന് പറഞ്ഞു. ഇതൊക്കെ ബോധ്യത്തിൻ്റെയും ഉറപ്പിൻ്റെയും വാചകങ്ങളാണ്. ഈ സിയാക്കിനിടയിലാണ് ഹസിബ യഹ്സിബു എന്നൊക്കെ പ്രയോഗിക്കുന്നത്. ഇങ്ങനെ ഉറപ്പിൻ്റെ, അതായത് ഉറപ്പുള്ള ഒരു വിഷയത്തിൽ, തീർച്ചയുള്ള ഒരു വിഷയത്തിൽ, അതിൻ്റെ ഇടക്ക് ആ സിയാക്കിൽ ഈ നിലക്ക് ഹസിബ പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ ആശയം യക്കീനിൻ്റെ ആശയമാണ് എന്ന് മുസ്ലിയാരെ പഠിച്ചു വെച്ചോ. വിവരക്കേട് പറയരുത് ജനങ്ങളോട്. ഭാഷയെങ്കിലും കൃത്യമായി പഠിക്കുകയും
അപ്പോൾ നിങ്ങളിപ്പോൾ ഉന്നയിച്ച രണ്ട് വാദങ്ങളും പൊളിച്ച് ഞാൻ കയ്യിൽ തന്നിരിക്കുകയാണ്. ഒന്ന്, ഞാൻ വൈരുദ്ധ്യം പറഞ്ഞു ഹാക്കിമുമായി ബന്ധപ്പെട്ട വിഷയം. രണ്ടാമത്തേത്, നിങ്ങൾ പറഞ്ഞു ഹസിബ ഞാൻ കട്ടു എന്ന് പറഞ്ഞു. ഇതിലൊന്നും പിടിച്ചു തൂങ്ങാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഈ നിമിഷം വരെ ഈ ചർച്ചയിൽ അത് ഇല്ലാ കഥയാണെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ പറയൂ. ഷാഫിഇ ഫുഖഹാക്കൾ ഒരു മസ്അലക്ക് തെളിവായി ദലീലായി സ്വീകരിച്ച സംഭവം ഇല്ലാത്ത കഥയാണോ മുസ്ലിയാരെ? നിങ്ങളതാണ് പറയേണ്ടത്. നിങ്ങളതാണ് പറയേണ്ടത്. അതാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്. നിങ്ങൾ ഈ കളി അവസാനിപ്പിച്ചോ. നിങ്ങൾക്ക് വൈജ്ഞാനികമായി ഒരു പിൻബലവും ഈ വിഷയത്തിലില്ല. കഴിഞ്ഞ നിങ്ങളുടെ സംസാരത്തിൽ വേറെയും ചില കളവുകൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇമാം നവവി റഹ്മഹുള്ളയുടെ പേരിൽ ഞാൻ കളവ് പറഞ്ഞു എന്ന് നിങ്ങൾ പറഞ്ഞു. അതേപോലെ തന്നെ നിങ്ങളൊരു പച്ചക്കളവ് പറഞ്ഞു. സിഹാഉസിത്തയിൽ ഈ സംഭവമില്ലെന്ന് ഞാൻ കിതാബ് വെച്ച് കാണിച്ചു തന്നു. അപ്പോൾ ഇബ്നു കസീറിൻ്റെ ഒരു ഇബാറത്ത് ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. അതും ഞാൻ കൃത്യമായി മറുപടി തരാൻ ഉദ്ദേശിക്കുന്നു ഇൻഷാല്ലാ അടുത്തെൻ്റെ സംസാരത്തിലൂടെ. അതൊക്കെ പൊളിച്ചു തരാം. അപ്പോഴൊക്കെ പുതിയ പുതിയ കിതാബുകൾ നിങ്ങൾ പരിചയപ്പെടും. ഓരോ കിതാബുകളും നിങ്ങൾ ഖണ്ഡിക്കുമ്പോൾ പുതുതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ നമുക്ക് സാധിക്കും അല്ലാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട്. അതുകൊണ്ട് ഇൻഷാല്ലാ വരുന്ന എൻ്റെ സംസാരങ്ങളിൽ നിങ്ങൾ ഈ നടത്തിയ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കലുകൾക്കും കൃത്യമായ മറുപടി ഓരോന്നോരോന്നായി ഉണ്ടാകുമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മുസ്ലിയാരെ, നിങ്ങളോട് വീണ്ടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ഈ സഹീഹായ ഹദീസിനെ നിഷേധിച്ചത് കടുത്ത അപരാധമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വിരോധം മാറ്റിവെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട മഹാന്മാരായ ഇമാമിങ്ങൾ സഹീഹായ സനദുണ്ടെന്ന് പറയുന്ന ഭൂരിപക്ഷ മുഫസ്സിരീങ്ങളും ആയത്തിന് വിശദീകരിക്കാൻ വേണ്ടി സംഭവം തെളിവായി പിടിക്കുമ്പോൾ നിങ്ങളുടെ മദ്ഹബിലെ പ്രഗത്ഭരായ ഇമാമിങ്ങൾ പോലും ഇതാ ഇതൊരു മസ്അലക്ക് തെളിവായി ഉദ്ധരിക്കുമ്പോൾ നിങ്ങൾ മാത്രം ഇതിനെ നിഷേധിച്ച് സ്വന്തം ഇജ്തിഹാദുമായി പോയി വഴിപിഴച്ച് പോകരുത് എന്ന് വീണ്ടും നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് തൗബ ചെയ്യാനുള്ള സമയം ഇതാ ഒരിക്കലും അതിക്രമിച്ചു പോയിട്ടില്ല. ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് വീണ്ടും ഞാൻ ദുആ ചെയ്യുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.